ആ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശംഖുമുഖത്ത് മത്സ്യകന്യകയുടെ മുന്നിലാണ് നിൽക്കുന്നത്. മത്സ്യകന്യയ്ക്ക് പെയിൻ്റ് അടിച്ചു, അത് കാനായി കുഞ്ഞിരാമൻ സാറിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് പെയിൻ്റ് അടിച്ചതെന്നാണ് പത്രവാർത്ത. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിന് യാതൊരു അറുതി ഇപ്പോഴും വന്നിട്ടില്ല. ചിത്രകല ശില്പകല മേഖലയിൽ പ്രവർത്തിക്കുന്ന എന്നെ പോലുള്ള ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ ദുഃഖം നന്നായി മനസ്സിലാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ വിശേഷങ്ങളാണ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ ശംഖുമുഖത്ത് മത്സ്യകന്യക ഇങ്ങനെ കിടപ്പുണ്ട്. വിദേശങ്ങളിൽ പോയി ചിത്രപഠനം നടത്തി ഇന്ന് കാനായി കുഞ്ഞിരാമൻ സാറ് വിദേശത്തായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അവിടെ കിട്ടുന്ന ആ ഒരു ബഹുമതി മാത്രമല്ല, നമ്മൾ ഈ ശില്പം, ഈ തിരുവനന്തപുരത്ത് ഇങ്ങനൊരു ശില്പം ചെയ്യുമ്പോൾ, മലമ്പുഴയിലെ യക്ഷി എന്ന ശില്പത്തിന് ശേഷം തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് വരുമ്പോൾ തന്നെ അത് വിപ്ലവകരമായ അന്നത്തെ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാവരുടെ ഒരു അന്നത്തെ മേലധികാരികളുടെയൊക്കെ ഒരു പൂർണ്ണമായ സപ്പോർട്ടോടു കൂടിയാണ് ഈ സംഭവം ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന മറ്റൊരു ദൃശ്യം നോക്കും. ഇതുമായി ഒട്ടും യോജിക്കാത്ത ഒരു സാധനം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് നമ്മുടെ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരു ചോപ്പർ ഹെലികോപ്റ്ററിൻ്റെ രക്തസാക്ഷി പോലെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. കാനായി കുഞ്ഞിരാമൻ സാറ് പറഞ്ഞിട്ടുള്ളത് ഈ ശില്പം മാത്രമല്ല, ശില്പത്തിനോട് ചേർന്നുള്ള ലാൻഡ്സ്കേപ്പും കൂടി ചേർന്നതാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഈ ലാൻഡ്സ്കേപ്പ് ഒരു ശില്പമാണ്, ഇത് മൊത്തം എല്ലാം കൂടി ചേർന്നതാണ് ഒരു ശില്പത്തിൻ്റെ രീതിയിൽ അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് കുറച്ച് പടികളും സ്റ്റെപ്പുകളുമൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്ന് നോക്കൂ, ഈ വീഡിയോയിൽ തന്നെ നോക്കൂ, ഇതുമായി ഒട്ടും യോജിക്കാത്ത തരത്തിലാണ് ആ ഒരു നിർമ്മിതി അല്ലെങ്കിൽ ആ ഒരു ഉപകരണം അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ പല പ്രാവശ്യവും അദ്ദേഹം പരാതി നൽകി. ഇവിടെ വന്ന് തന്നെ സാംസ്കാരിക നായകരുടെ സാന്നിധ്യത്തിലും മന്ത്രിമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ അദ്ദേഹം ശക്തമായി പ്രതിഷേധം അറിയിച്ചു. പക്ഷേ ആ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതിനൊരു പരിഹാരം കാണേണ്ടത്, കാരണം ഈ ഒരു സാധനം വരേണ്ട സ്ഥലം ഇവിടെയല്ല. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, അത് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും വ്യത്യസ്തമായ അഭിപ്രായമായിരിക്കും. എന്നിരുന്നാലും നമ്മൾ ഈ ശില്പത്തിൻ്റെ അല്ലെങ്കിൽ നഗ്നത അങ്ങനെയുള്ള മറ്റു വിഷയങ്ങളൊന്നും ഇവിടെ പരാമർശിക്കുന്നില്ല. പക്ഷേ തിരുവനന്തപുരത്ത് ഇത്രയധികം ജനങ്ങൾ വന്ന് തെങ്ങിക്കൂടുന്ന ശംഖുമുഖത്ത് അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന ആ ഒരു ലാൻഡ്സ്കേപ്പിംഗ്, അപ്പോൾ അതിനെ നശിപ്പിക്കുന്ന തരത്തിൽ ആണ്. കടൽക്ഷോഭം തുടങ്ങിയിട്ടുണ്ട്, കടപ്പുറത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഈ കുന്നിൽ മുകളിൽ നിന്ന് തന്നെ ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാം. ദേ നോക്കൂ, എത്ര മനോഹരമായാണ് ഇതിൻ്റെ ചുറ്റുമുള്ള എല്ലാ ഭാഗങ്ങളും നന്നായി ഇപ്പോൾ പരിപാലിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ദുഃഖം, അതൊരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ്. അതുമായി ഒട്ടും യോജിക്കാത്ത ഒരു നിർമ്മിതി അതിൻ്റെ പരിസരത്ത് വന്നു എന്നുള്ളത്, അതിനും കാഴ്ചക്കാരുണ്ട്, അവിടെയും പടിക്കെട്ടുകളൊക്കെ വെച്ച് നന്നാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും അത് ഈ ശില്പത്തോട് ചെയ്യുന്ന ഒരു അനാദരവ് തന്നെയല്ലേ എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം ഞാൻ പ്രേക്ഷകർക്ക് വിടുകയാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇത് ഇവിടെ നിന്ന് മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഇതൊരു യുദ്ധസ്മാരകമാണ്, ഇതിനെ നമുക്ക് ഉചിതമായ വേറൊരു സ്ഥലത്താണ് ഇത് പ്രതിഷ്ഠിക്കേണ്ടത്. പക്ഷേ അത് ഇങ്ങനെ ഒരു ആർട്ട് വർക്കിനോടൊപ്പം വരുമ്പോൾ അതിലൊരു അഭംഗി തീർച്ചയായും, അത് വളരെ വലിയൊരു വിഭാഗം കലാപ്രവർത്തകരും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുള്ളവരൊക്കെ ഇതിനെതിരായി ശക്തമായി പ്രതിഷേധം അറിയിച്ചു. പക്ഷേ ആ പ്രതിഷേധത്തിന് യാതൊരു വിലയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ശംഖുമുഖത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് അദ്ദേഹം രൂപകൽപ്പന ചെയ്ത മറ്റൊരു സൃഷ്ടിയാണ്. അതായത് ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, ഒരുപാട് നല്ല വർക്കുകൾ വേളിയിൽ നമുക്ക് കാണാം. വേളിയിലെ ശംഖിൻ്റെ പരിപാലനവും ഇപ്പോൾ അവതാളത്തിലെന്നാണ് അറിഞ്ഞത്. അപ്പോൾ വേണ്ട വിധത്തിൽ കലാസൃഷ്ടികളെ പരിപാലിക്കേണ്ടത് ശരിക്കും നമ്മുടെ നാടിൻ്റെ, നമ്മൾക്ക് എന്നും കാണുന്നവർക്കൊരു വിലയില്ലെങ്കിലും തിരുവനന്തപുരത്തേക്ക് വരുന്ന അല്ലെങ്കിൽ വിനോദസഞ്ചാരികൾക്ക് ഈ കാണുന്ന ശില്പങ്ങളും ഈ നിർമ്മിതികളുമൊക്കെ ആ കാലാവസ്ഥയ്ക്കും നാടിൻ്റെ ഭംഗിക്കും അനുസരിച്ച് നിർവഹിക്കുകയാണെങ്കിൽ അത് വളരെയധികം നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും. ഇപ്പോൾ ഈ ശില്പത്തിന് അല്പം കൂടി ഒരു ഇരുണ്ട നിറം കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് ചുറ്റുപാടിൽ നിന്നും വ്യത്യസ്തമായി വളരെ വ്യക്തമായി കാണുന്ന തരത്തിലാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നിറം. അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു അഭിപ്രായത്തിൽ ചെയ്തത് എന്നാണ് അറിഞ്ഞത്. എന്തായാലും ശംഖുമുഖത്ത് വിശേഷം പറയുന്ന കൂട്ടത്തിൽ ഇപ്പോൾ അവിടെ വന്ന ഒരു പുതിയ സംഭവം കൂടി പ്രേക്ഷകരെ കാണിക്കാം. ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ഒരു ചാർജിങ് സ്റ്റേഷൻ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സംവിധാനമൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വളരെ വ്യാപകമാകുന്ന ഒരു കാലഘട്ടത്തിൽ
ശംഖുമുഖം പോലുള്ള ഒരു സ്ഥലത്ത് തന്നെ അതിൻ്റെ ഒരു തുടക്കം കുറിച്ച് നന്നായിട്ടുണ്ട്. അത് നമ്മുടെ ഇപ്പോൾ തന്നെ ഗാന്ധി പാർക്കിലും തിരുവനന്തപുരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ചാർജിങ് സ്റ്റേഷനിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ കാണിക്കുകയാണ്. അതേ ശംഖുമുഖത്തെ മറ്റൊരു പതിവ് കാഴ്ച കൂടി നിങ്ങളുടെ മുന്നിലെത്തിക്കുകയാണ്. ഇവിടുത്തെ രാവിലെ വാഹന പരിശീലനം എച്ചും എട്ടും ഒക്കെ എടുക്കുവാനായി ധാരാളം പേർ പണ്ട് മുതലേ ശംഖുമുഖത്ത് തന്നെയാണ് അതിൻ്റെ പ്രാക്ടീസിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ പരിശീലന പരിപാടിയൊക്കെ നടക്കുകയാണ്. മുട്ടത്തറയിലുള്ള ട്രാഫിക്കിൻ്റെ ആ ഒരു സംവിധാനത്തിലാണ് ഇതിൻ്റെ ഫൈനൽ ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ശംഖുമുഖത്ത് ഇപ്പോൾ ധാരാളം വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ബീച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അതിൻ്റെ മറ്റ് സംവിധാനങ്ങളൊക്കെ നന്നായി പരിപാലിക്കപ്പെടുകയാണ്. പക്ഷേ കടൽക്ഷോഭം കഴിഞ്ഞ് പൂർണ്ണമായും കടൽ ഭിത്തി അതുപോലെ ബീച്ചിൻ്റെ പുനർനിർമ്മാണമൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ പഴയ രീതിയിൽ നമുക്ക് ശംഖുമുഖത്തെ വീണ്ടെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ യന്ത്രപക്ഷിയെ ഇവിടെ നിന്ന് മാറ്റണോ വേണ്ടയോ അത് നിങ്ങൾ തന്നെ പറയുക. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അത് ഇവിടെ ഈ ഒരു പരിസ്ഥിതിക്ക് ഒട്ടും യോജിക്കാത്തത് തന്നെയാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ കാണാ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.